ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും കരയറ്റാം. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഗോഡ് വിൽ ഷട്ട് ദ മൗത്ത് ഓഫ് യുവർ എനിമി. ദൈവം നിങ്ങളുടെ പ്രതിയോഗിയുടെ വായ അടപ്പിക്കും. ഇതിനാധാരമായിട്ട് നമുക്ക് നോക്കാം. ഡാനിയേൽ 6:22 പറയുന്നു, സിംഹങ്ങൾ എനിക്ക് കേടുവരാതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. ഇതിന്റെ സന്ദർഭം ഈ ചാപ്റ്റർ ആദ്യം മുതൽ നോക്കുമ്പോൾ ഇതിന്റെ സന്ദർഭം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ദാനിയേൽ വളരെ വിശ്വസ്തനായ ഒരു മനുഷ്യനായിരുന്നു. അതുപോലെ പ്രധാന ദേശാധിപതികളിലെ 3 അധ്യക്ഷന്മാരിൽ ഒന്നായിരുന്നു ദാനിയേൽ. അപ്പൊ ദാനിയേൽ ഉത്കൃഷ്ട മാനസനായിരുന്നു. എല്ലാ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപന്മാരിലും ഏറ്റവും വിശിഷ്ടനായിരുന്നു. രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. രാജാവിന് അവനെ ഏറ്റവും അധികാരിയാക്കി വെക്കാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ മറ്റ് അധ്യക്ഷന്മാർക്ക്, മറ്റ് ദേശാധിപന്മാർക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ ദാനിയേൽ ഇങ്ങനെ ഉന്നതനായിരിക്കും, അല്ലെങ്കിൽ രാജാവിന് പ്രിയങ്കരനായിരിക്കും, അല്ലെങ്കിൽ ദാനിയേലിന്റെ ഈ വിശ്വസ്തതയും ഈ പ്രവൃത്തിയൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർ ഈ ദാനിയേലിനെതിരെ എങ്ങനെ കുറ്റം കണ്ടെത്താമെന്ന് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ മേലൊരു കുറ്റം കണ്ടെത്താൻ പറ്റും. ഇവർക്കിങ്ങനെ ഗണഞ്ഞ് പരിശ്രമിച്ചിട്ട് ഒരു കുറ്റം കണ്ടെത്താൻ പറ്റിയില്ല. കുറ്റം കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവർ ഒരു തീരുമാനത്തിലെത്തി. ഈ പ്രാർത്ഥന ദൈവമായിട്ടുള്ള സംബന്ധിച്ച വിഷയത്തിൽ മാത്രമേ കുറ്റം കണ്ടെത്താൻ പറ്റുള്ളൂ. അത്ര വിശ്വസ്തനാണ് ദാനിയേൽ, മറ്റൊന്നിനും കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തു. രാജാവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവുള്ളൂ 30 ദിവസത്തേക്ക്. അങ്ങനെ അല്ലാതെ രാജാവിനോടല്ലാതെ മറ്റാരോടെങ്കിലും പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ അവരെ സിംഹത്തിന്റെ ഗുഹയിൽ ഇട്ട് കളയുക. ഇങ്ങനൊരു തീരുമാനം ഇവരെടുത്ത് രാജാവിനോട് ചെന്ന് പറഞ്ഞ് രാജാവിനെ കൊണ്ട് രേഖ എഴുതിപ്പിച്ചു. പക്ഷെ ദാനിയേൽ ഇതൊന്നും രേഖ എഴുതിയതൊന്നും ദാനിയേലിന് പ്രശ്നമല്ല. ദാനിയേൽ ദൈവസന്നിധിയിൽ ദിവസേന ചെയ്തു വരുന്നത് പോലെ, മുമ്പെയൊക്കെ ചെയ്തു വന്ന പോലെ തന്നെ 3 പ്രാവശ്യം മുട്ടുകുത്തി ദൈവസന്നിധി പ്രാർത്ഥിച്ചു. ദാനിയേൽ രേഖയൊന്നും ദാനിയേലിന് പ്രശ്നമല്ല. മഴയതുപോലെ മുട്ടുകുത്തി അങ്ങ് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്താ, ആ പുരുഷന്മാർ ഇത് നോക്കിയിരിക്കുമായിരുന്നു. അവര് ദാനിയേൽ പ്രാർത്ഥിക്കുന്നുണ്ടോ. അപ്പൊ നോക്കി ഇത് കണ്ടുപിടിച്ച് ഓടി രാജാവിൻ്റെ അടുത്ത് കുറ്റം ബോധിപ്പിച്ചു. ഇങ്ങനെ എഴുതി വെച്ചിട്ടില്ലേ, അപ്പൊ ദാനിയേൽ വേറൊരാളോട് പ്രാർത്ഥിക്കുന്നുണ്ട്, വേറെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിൽ ഇട്ട് കളയണമെന്ന്. അങ്ങനെ ദാനിയേലിനെ രാജാവിന് താല്പര്യമൊന്നുമില്ലായിരുന്നു. രാജാവിന് വിഷമമായിരുന്നു. കാരണം രാജാവിന് പ്രിയപ്പെട്ട ആളായിരുന്നു ദാനിയേൽ. പക്ഷെ ഇവരെല്ലാം കുറ്റം കണ്ടുപിടിച്ച് വന്നതുകൊണ്ട് നിർബന്ധപൂർവം രാജാവിന് ഇടേണ്ടി വന്നു സിംഹത്തിന്റെ ഗുഹയിൽ. എന്നാൽ ഗുഹയിലിട്ട് കഴിഞ്ഞെങ്കിലും പിന്നീട് നമ്മളിവിടെ കാണുന്നത്, പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് രാജാവ് ദാനിയേലിന്റെ അടുത്ത് എന്ന് വിളിക്കുവാണ്. നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ സിംഹങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ പ്രാപ്തനായോ? അതിനുള്ള മറുപടിയാണ് നമ്മൾ കണ്ടത്. സിംഹങ്ങൾ എനിക്ക് കേടുവരാതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധി ഞാൻ കുറ്റമില്ലാത്തവൻ, തിരുമുൻപിലും ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ലെന്ന് ഉണർത്തിച്ചു. അങ്ങനെ രാജാവ് ദാനിയേലിനെ അവിടുന്ന് കയറ്റുകയും ദാനിയേലിനെ കുറ്റം ചുമത്തിയവരെയും അവരെ ഭാര്യമാരെയും മക്കളെ എല്ലാം കൂടെ സിംഹത്തിന്റെ ഗുഹയിൽ ഇട്ടുകളഞ്ഞു. അവര് സിംഹത്തിന്റെ ഗുഹയിൽ എത്തുന്നതിന് മുമ്പ് സിംഹങ്ങള് പിടിച്ച് തകർത്ത് കളഞ്ഞു. ഇപ്പം ഇത് ദാനിയേലിന്റെ ഒരു സംഭവമാണ്. എന്നാൽ നമ്മുടെ ജീവിത യാത്രയിലും പലപ്പോഴും നമുക്കെതിരെ, നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു തിന്മയും വിചാരിച്ചിട്ടില്ല. പക്ഷെ ചില വിഷയങ്ങളിൽ ചിലരെല്ലാം നമുക്കെതിരെ തിരിയുമ്പോൾ, നമുക്കെതിരെ രേഖ എഴുതിക്കുമ്പോൾ, നമുക്കെതിരെ പല കാര്യങ്ങൾ കരുനീക്കുമ്പോൾ, നമ്മൾ പോലും അറിയാതെ പല കാര്യങ്ങൾ കരുനീക്കുമ്പോൾ, രേഖ എഴുതിക്കുമ്പോൾ നമ്മളത് അറിയുന്നില്ല. നമ്മൾ പഴയതുപോലെ ദൈവസന്നിധി പ്രാർത്ഥിച്ചു, പഴയതുപോലെ കാര്യങ്ങൾ തുടരുന്നു എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്കെതിരെ കരുനീക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളത് അറിയുന്നില്ല. പക്ഷെ നമ്മളെ സിംഹങ്ങളുടെ ഗുഹയിലോട്ട് തള്ളിയിടുമ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ അറിയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമുക്കെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുക, തെറ്റായ കുറ്റാരോപണങ്ങൾ നടത്തുക, നമ്മെ സിംഹത്തിന്റെ ഗുഹയ്ക്ക് സമാനമായ അനുഭവത്തിൽ കൊണ്ടിടുക. അതോടുകൂടി ഇവനെ തകർത്ത് കളയാം. ഇനി ഇവൻ എഴുന്നേക്കത്തില്ല. സിംഹത്തിന്റെ ഗുഹയിൽ സിംഹങ്ങൾ ഇവനെ തകർത്ത് കളയും എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ചിന്ത. എന്നാൽ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിന് എപ്പോഴും ഉറയ്ക്കാം, ദാനിയേലിന്റെ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്.
ദാനിയേലിനെ മാത്രമല്ല സിംഹങ്ങളുടെ ഗുഹയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നത്, ഇന്നും നമ്മയും ദാനിയേലിന്റെ ആ സിംഹക്കുഴിക്ക് സമാനമായ അനുഭവത്തിലാണെങ്കിൽ അവയിൽ നിന്ന് നമ്മെ കരയേറ്റുവാൻ, ഒരു കേടും വരുത്താതിരിക്കാൻ ദൂതന്മാരെ അയച്ച് വായടച്ച് കളയുവാൻ ദൈവത്തിന് കഴിയും. നമുക്കെതിരെ തെറ്റായ പ്രചരണങ്ങൾ, കുറ്റാരോപണങ്ങൾ ആളുകൾ നടത്തുമ്പോൾ സിംഹങ്ങളുടെ വായ അടച്ചു കളഞ്ഞതുപോലെ ദൂതനെ അയച്ച് ആ വ്യക്തികളുടെ വായ അടച്ചു കളയാൻ, അല്ലെങ്കിൽ ആ പ്രതിയോഗിയുടെ വായ അടച്ചു കളയാൻ ദൈവത്തിന് കഴിയും. നമ്മളതൊന്ന് വിശ്വസിച്ചാൽ മതി. ദാനിയേലിന് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിച്ചെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമുക്കറിയാം ഈ സംഭവ കഥകളെല്ലാം നമുക്കറിയാം, സംഭവ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ദാനിയേലിന് വേണ്ടി ദൈവം പ്രവർത്തിച്ചെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കില്ല? ദൈവം തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമുക്കെതിരെ ആരെങ്കിലും രേഖ എഴുതിക്കുകയോ കരു നീക്കുകയോ നമുക്കെതിരെ കുറ്റാരോപണം നടത്തുകയോ അപവാദം പ്രചരിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. അല്ലെങ്കിൽ ഇപ്പൊ സിംഹങ്ങളുടെ നടുവിൽ കിടക്കുന്ന ഒരു അനുഭവം പോലെയുള്ള ഒരു അനുഭവമാണെങ്കിൽ പോലും ഭാരപ്പെടേണ്ട. ഈ സിംഹങ്ങൾക്കൊന്നും നമ്മെ കേടുവരുത്താൻ കഴിയുകയില്ല. കാരണം എന്താ? സിംഹത്തോട് ദൂതൻ വന്ന് സിംഹത്തിന്റെ വായ അടച്ചു വെച്ചേക്ക, പിന്നെ സിംഹത്തിന് വാ തുറന്ന് നമ്മക്കെതിരെ എന്തെങ്കിലും പറയാൻ കഴിയുമോ? ദൈവം ദൂതനെ അയച്ച് നമ്മുടെ പ്രതിയോഗിയുടെ വായ അടച്ചു വെക്കും. പിന്നെ ആ പ്രതിയോഗിക്ക് നമുക്കെതിരെ ഒന്നും പ്രവർത്തിക്കാനോ പറയാനോ കഴിയത്തില്ല. വായ അടഞ്ഞിങ്ങനെ ഇരിക്കും. സോ ദൈവ പൈതലെ, ഏത് വിഷയത്തിലാ ഭാരപ്പെട്ട് പ്രതിയോഗി വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്കെതിരെ കുറ്റാരോപണം നടത്തുന്ന, അപവാദം പ്രചരിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രയാസം വരുത്തി നമ്മെ സിംഹക്കുഴിക്ക് സമാനമായ അനുഭവത്തിൽ, സിംഹങ്ങൾ ചുറ്റും നിൽക്കുന്ന ഒരു അനുഭവമായിരിക്കും ചിലപ്പോൾ, ഒറ്റപ്പെട്ട അനുഭവം. പക്ഷെ ഭാരപ്പെടണ്ട. ആ സിംഹങ്ങളെല്ലാം ഫലമില്ലാത്തവരാക്കും. അവർക്കൊരു ബലമില്ല. കാരണം അവരുടെ വായ അടച്ചു കളഞ്ഞു. അവർക്കിനി വന്ന് ആക്രമിക്കാൻ കഴിയില്ല. അവരെ തളർത്തിയിട്ട പോലെ അവരവിടെ കിടന്നുറങ്ങുവാണ്. അവർക്ക് ആക്രമിക്കാൻ കഴിയുന്നില്ല. കാരണം ദൈവത്തിൻ്റെ ദൂതൻ അവരുടെ വായ അടച്ചു. അവരെ തൊട്ടു. സിംഹങ്ങളെ തൊട്ട് കഴിഞ്ഞപ്പോൾ സിംഹങ്ങൾക്ക് അനക്കാൻ കഴിയുന്നില്ല. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രതിയോഗിയെ കണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ എതിരാളിയെ കണ്ടോ, നമുക്കെതിരെ പ്രചരിപ്പിക്കുന്ന പ്രയാസങ്ങൾ കണ്ടോ വിഷമിക്കേണ്ട. നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചതുപോലെ നമ്മുടെ പ്രതിയോഗികളുടെ വായ അടയ്ക്കുവാൻ സർവശക്തൻ കഴിവുള്ളവനാണ്. ഇത് വിശ്വസിച്ചാൽ മാത്രം മതി. ഏതനുഭവത്തിലും ദൈവം കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ദൈവമേ, കേൾപ്പിച്ച നല്ല വചനത്തിനായി നന്ദി കർത്താവേ. സിംഹങ്ങളുടെ വായടച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. കർത്താവെ, ദാനിയേലിനെ വിടുവിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കണം. ഞങ്ങളുടെ ജീവിതത്തിലും വിടുതൽ നൽകണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി. സകല യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.